ശ്രദ്ധിച്ചാൽ നന്നായിരിക്കും. ഞാൻ ബട്ടുക ഭൈരവനെ ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം. അതാകുമ്പോൾ ആ ഇരുട്ടത്തുള്ള ഫോമേ എല്ലാവരും കണ്ടിട്ടുള്ളൂ. അപ്പോൾ അത് ആരാന്ന് ആർക്കും അറിയത്തില്ല. ഇതാണ് ശരിക്കും ആ ഫോട്ടോയിലുള്ള ആളുടെ ആക്ച്വൽ രൂപം. ഇങ്ങനെയാണ് ഇരിക്കുക. അപ്പോൾ ഇത് നോക്കിയാൽ അറിയാം. കൂടെ കുഞ്ഞു കുട്ടിയുടെ ഫോമാണ്, അഭയമുദ്രയുണ്ട്, ബാക്കി എല്ലാ കയ്യിൽ തലയിൽ കിരീടമുണ്ട്. അപ്പോൾ ഇതാണ് ആ ഫോം ബട്ടുക ഭൈരവൻ്റെ. ഈ ഫോമാണ് നമ്മുടെ കൊടുങ്ങല്ലൂർ അമ്മയുടെ ഇടത്തെ സൈഡിൽ ഇരിക്കുന്നത്. അപ്പോൾ ഒരു കുഞ്ഞു കുട്ടിയുടെ കൂടെ പോകുന്നത് കൊണ്ട് ആ ഒരു ഭാവത്തിലായിരിക്കും നമ്മൾ കാളിയുടെ അടുത്തോട്ട് ചെല്ലുന്നത്. അല്ലാണ്ട് ഡയറക്റ്റ് നമ്മൾ കാളിയുടെ അടുത്തോട്ട് ചെന്നാൽ അത് ഹാൻഡിൽ ചെയ്യാനായിട്ട് ഇച്ചിരി പറ്റുന്നവരുണ്ട്. പക്ഷെ അതിന് കുറച്ചുകൂടെ